വിക്രം. അങ്ങനെ 2000 സ്ക്രീനുകളിൽ ദുൽഖറിന്റെ ബോളിവുഡ് സിനിമ വരുന്നു. ആ ഒരു വരവ് വെറും വരവല്ല, സെപ്റ്റംബർ 23 സിനിമ എത്തുന്നതായിട്ട് ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അത് ദുൽഖർ തന്നെ ഒഫീഷ്യലായിട്ട് തന്നെ പറയുന്നു എന്നുള്ളത് തന്നെയാണ്. ചുപ് ഓൺ 23 സെപ്റ്റംബർ. അതിന് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം ഒരു മോഷൻ പോസ്റ്റർ കൂടിയാണ്. ആ മോഷൻ പോസ്റ്റർ 1.5 ഐറ്റമായിട്ടാണ് ഈ പറയുന്നത്. ദുൽഖർ പാടുന്നു എന്നുള്ളത് തന്നെ, ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഇമ്പം തോന്നുന്നു. അവസാനം ചുപ് എന്ന് പറയുന്നു. ഇവിടെ ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയാണ് പ്രതീക്ഷിക്കുന്നത്. ആർ ബാൽക്കിയുടെ ഒരു സിനിമ. സണ്ണി ഡിയോൾ, ദുൽഖർ, ശ്രേയ, പൂജ അങ്ങനെ തുടങ്ങിയവരെയൊക്കെ അണിനിരത്തിക്കൊണ്ട് റിവെഞ്ച് ഓഫ് ദ ആർട്ടിസ്റ്റ് എന്നാണ് പറയുന്നത്. ഇത് അഭിനയത്തിന്റെ മറ്റൊരു തലമായിരിക്കും. ദുൽഖർ ഹിന്ദി സിനിമയും കീഴടക്കാൻ പോകുന്നതിന്റെ തുടക്കം എന്ന് തന്നെ പറയാം. ഇപ്പോൾ തന്നെ തെലുങ്കിലും തമിഴിലും ഒക്കെ യുവതാരങ്ങൾക്ക് അല്ലെങ്കിൽ യുവനിരയ്ക്ക് ദുൽഖർ ഒരു ഭീഷണിയായി തുടങ്ങിയിട്ടുണ്ട്. ഹിന്ദിയിലും ഏകദേശം അതേപോലെ തന്നെയാണ്. അവര് ദുൽഖറിനെ ഭയക്കുന്നു എന്ന് തന്നെ പറയാം. വേറെ ഒന്നും കൊണ്ടല്ല, ഇതുവരെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് പോയ നടന്മാർക്കെല്ലാം ഒരു സൗത്ത് ഇന്ത്യൻ ലുക്ക് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ അതിഗംഭീരന്മാരായ നടന്മാരാണ് പോയിരുന്നത് ദുൽഖറിനെ. അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയെ വെച്ച് നോക്കുമ്പോൾ അവർക്കൊന്നും ഒരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര കെൽപ്പുള്ള താരങ്ങൾ പോയിരുന്നു. 1 രജനീകാന്ത്, 2 നമ്മുടെ കമലഹാസൻ, 3 മമ്മൂട്ടി, 4 മോഹൻലാൽ, ഇങ്ങനെയുള്ളവരെല്ലാം അവിടെ പോയി പയറ്റിയതാണ്. പക്ഷെ ഹിന്ദിയിൽ ഒന്നും ആകാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. കാരണം അവരുടെ അഭിനയമോ അല്ലെങ്കിൽ അവർ എടുത്ത സിനിമകളോ മോശമായിട്ടല്ല, അവിടെ അവർക്കുണ്ടായിരുന്നത് ഒരു സൗത്ത് ഇന്ത്യൻ ലുക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദി അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലേക്ക് ചെല്ലുമ്പോൾ ആളുകൾക്ക് അത്ര കണ്ടങ്ങ് പിടിക്കില്ല എന്നുള്ളത് തന്നെയാണ്. കാലം മാറി, ഇന്ന് ദുൽഖറിനെ അങ്ങനെയല്ല കാണുന്നത്. ബാക്കിയുള്ള സൗത്ത് ഇന്ത്യൻ താരങ്ങളെ വെച്ച് നോക്കുമ്പോൾ, ഇതിനിടയിൽ സെക്കൻഡ് ജനറേഷൻ അല്ലെങ്കിൽ വേറൊരു തലത്തിലുള്ള ആളുകൾ വന്നിരുന്നു, സൂര്യ അങ്ങനെയുള്ള എല്ലാവരും വന്നിരുന്നു. പക്ഷെ അവർക്കൊന്നും അത്ര കണ്ട് അവിടെ പോയി ഒരു സ്റ്റാർഡം ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ദുൽഖറിന്റെ കേസിൽ വേറെ വ്യത്യാസമാണ്. വേറെ ഒന്നുമല്ല, ദുൽഖറിന് എല്ലാ ഒരു പാൻ ഇന്ത്യൻ ലെവലിലുള്ള ഒരു ഫേസ് എന്ന് തന്നെ പറയാം. ഹിന്ദിക്കാരുടെയാണെങ്കിൽ അവർക്കും ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഫേസ് തന്നെയാണ്. ഒരു മലയാളിയായിട്ടോ ഒരു തമിഴിനായിട്ടോ തെലുങ്കനായിട്ടോ ഒന്നും ഫീൽ ചെയ്യില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം. ബാക്കി ഓരോരുത്തരും, ഇപ്പൊ മമ്മൂട്ടിയും മോഹൻലാലുമാണെങ്കിൽ മലയാളത്തിന് തുളുമ്പുന്ന മുഖം തന്നെയാണ് അവർക്കുള്ളത്. രജനീകാന്തിനും കമലഹാസനുമൊക്കെ ആണെങ്കിൽ സൗത്ത് ഇന്ത്യൻ മുഖം തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയാനുള്ള കാര്യം, പുള്ളിക്ക് ഒരു പാൻ ഇന്ത്യൻ മുഖമാണ്, ഒരു ഇന്ത്യൻ മുഖമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോർത്ത് ഇന്ത്യ എന്നോ സൗത്ത് ഇന്ത്യ എന്നോ ഉള്ള വേർതിരിവുണ്ടാവില്ല. അപ്പോൾ അവിടുത്തെ ന്യൂ ജനറേഷനും അല്ലെങ്കിൽ അവിടുത്തെ ന്യൂ ജനറേഷൻ സ്റ്റാർസും ഭയക്കുന്നു ദുൽഖറിനെ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഈ ഒരു സിനിമയുടെ പെർഫോമൻസ് അതിന് മാറ്റുകൂട്ടും. ഇതിന്റെ വിജയം, ഏകദേശം 2000 സ്ക്രീനിലാണ് ഒരു ഹിന്ദി സിനിമ ദുൽഖറിൻ്റെതായിട്ട് പുറത്തിറങ്ങുന്നത്. അത് ഒരു വിജയമായി കഴിഞ്ഞാൽ അത് വേറെ തരത്തിലായിരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും നമ്മുടെ വീഡിയോ സിസ്റ്റമെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തരണം അഭ്യർത്ഥിക്കുന്നു. ഇൻ സിനിമാസ് 23rd സെപ്റ്റംബർ, കാത്തിരിക്കാം നമുക്ക് ദുൽഖറിൻ്റെ ഈ ഒരു ഗംഭീര സിനിമയ്ക്കായി. എന്താണേലും അഭിനയം കൊണ്ട് ദുൽഖർ പൊളിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാത്തിരിക്കാം. ഗ്രേറ്റ് മീഡിയാസ്.